ദിവസമെന്ന് ദൈവം അവകാശപ്പെടുന്ന ദിവസമാണ് കർത്തൃ ദിവസം എന്ന് നാം മനസ്സിലാക്കണം. ആദ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ദിവസം എന്ന ദൈവം അവകാശപ്പെട്ട ദിവസം, അങ്ങനെ ഒരു ദിവസം വേദപുസ്തകത്തിലുണ്ടോ എന്ന് നാം ഒന്ന് പരിശോധിക്കുവാൻ പോകുകയാണ്. എന്റെ ദിവസമെന്ന് ദൈവം അവകാശപ്പെട്ട ഒരു ദിവസം ആഴ്ചയിലുണ്ട്. അതേത് ദിവസമാണ്? ഇന്ന് ലോക ക്രൈസ്തവർ പഠിപ്പിക്കുന്നു അത് ഞായറാഴ്ചയാണ്. സ്തോത്രം, അത് ഞായറാഴ്ചയാണ് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസമാണ് കർത്തൃ ദിവസമെന്ന് നാം പറയാറുണ്ട്. വാസ്തവത്തിൽ വിശുദ്ധ വേദപുസ്തകം അതങ്ങനെ തന്നെയോ എന്ന് നാം ഒന്ന് പഠിക്കണം. വേദപുസ്തക തിരുവെഴുത്തുകൾ അതങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിനമായ ഞായറാഴ്ചയെ കുറിച്ച് ആദ്യം ഞാനൊന്ന് വേഗത്തിലൊന്ന് പറയാം. പ്രിയമുള്ളവര്, നാം ഒന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാം ദിനം കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്. അതാണ് കർത്തൃ ദിവസമെന്ന് നാം പറയുന്നു. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ ദിവസം ദൈവം അവകാശപ്പെടുന്ന ഒരു ദിവസം വേദപുസ്തകത്തിലുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവാചക പുസ്തകം 58-ാം അധ്യായം 13-ാമത്തെ വാക്യം. യെശയ്യാ പ്രവാചക പുസ്തകം 58-ാം അധ്യായം 13-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, നീ എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ. അവിടെ വളരെ വ്യക്തമായിട്ട് ദൈവവചനം പറയുകയാണ്, നീ എന്റെ വിശുദ്ധ ദിവസത്തിൽ, ദൈവത്തിന്റെ ദിവസമുണ്ട്, ദൈവം അവകാശപ്പെടുന്ന ഒരു ദിവസമുണ്ടെന്ന് 58-ാം അധ്യായം 13-ാം വാക്യത്തിന്റെ ആദ്യ വരികൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്റെ വിശുദ്ധ ദിവസം എന്ന് പറഞ്ഞാൽ ദൈവം എന്റെ ദിവസമെന്ന് അവകാശപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്ന് ആ വാക്യം വളരെ വ്യക്തമായി കാണിക്കുന്നു. ഇനി അതേത് ദിവസമാണെന്ന് നാം പരിശോധിക്കാൻ പോവുകയാണ്. എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാൽ അടക്കി വെച്ചു. ശബത്തിന് ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാന്യ യോഗ്യമെന്നും പറയുകയും വേണം. സ്തോത്രം. ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ആ വാക്യത്തിന് ചുരുക്കം ഇത്രയുമാണ്. ദൈവത്തിന് ഒരു ദിവസമുണ്ട്, അതിന് കർത്തൃ ദിവസമെന്ന് പറയുന്നു. കർത്താവിന്റെ വിശുദ്ധ ദിവസമുണ്ട്. വേദപുസ്തകത്തിൽ ആ വിശുദ്ധ ദിവസത്തിന് ശബത്ത് ദിവസമെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, അവൻ ദൈവത്തിന്റെ ദിവസം എന്ന് പറയുന്നത്, കർത്തൃ ദിവസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ 7-ാം ദിവസമായ, ആഴ്ചയുടെ 7-ാം ദിവസമായ ശബത്ത് ദിനമാണെന്ന് ദൈവവചനം അടിവരയിട്ട് പ്രസ്താവിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. എന്താണ് ഈ ശബത്ത്? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ദൈവം ആകാശവും ഭൂമിയും അവയിലുള്ള സകലവും സൃഷ്ടിച്ചു. താൻ ഉണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം 7-ാം ദിവസമായ ശബത്തിനെ അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു.